Hi friends, PSC Cook Guide in the Pudhiru video ilake, ellavarkum swagatham. In the Yangal Vandirikina, the current affairs illinum, GKL in the Mulla previous questionsum, Adinde related factsum aitana, idu part 2 ana, part 1 kanathavar, Adagudi on the controlu, link a description box ilunda. Adapole, Kerala Renaissance illinum, English in the Mulla previous questions which oro model question paper Yangal post chedirinu. That is attend to score. First question: identify the winner of the first World Cup football held in 1930. Ayrathi Tolarathi Mupadil Nadana, Adiate World Cup football le winner Arana. Options Argentina, Brazil, Uruguay, Italy. Adiate World Cup football le winner Uruguayana. Ayrathi Tolarathi Mupadil, Adiate World Cup footballer, host either the Uruguayana, other win chaitadum Uruguayana. But World Cup football ne kurchi parambol, recent I Nadana World Cup in a kurchi namal arnirkanam. Men's World Cup ipo recent ay nadanathu 2018 ilana adu host cheyidathu Russia ayirunnu winner France um runners up Croatia ayirunnu adu pole 2022 il World Cup host cheyan povunnathu Qatar aanu 2026 il host Canada Mexico United States eniva chernayirikkum cheynathu appo idine kurichu koodal details njangal munpu cheyidirna sports video il parnirunnu. Next question. Name the musical instrument associated with Bismillah Khan. Bismillah Khan is a musical instrument related to it. Options Sitar, Sarod, Tabla, Shenai. This is the answer Shenai. Next question. Identify the country where the meeting between the US President Donald Trump and North Korean leader Kim Jong-un was held. US President Donald Trump and North Korean leader Kim Jong-un Tamilulla meeting nadana rajyam. Options Malaysia, Singapore, Indonesia, Japan. Singapore il vechana ee meeting nadanathu 2018 il nadana ee meeting ariyappadunathu North Korea, United States, Singapore Summit, alangil Singapore Summit ennana. Next question. The program initiated by the Food Safety Wing of the Kerala State to seize formalin-laced fish is called. Formalin adangirikkinna malsyam pidichedukkan Kerala thinde Food Safety Wing aarambicha program inde peru. Options Operation Sagar Rani, Operation Samudra, Operation Seafoods, Operation Matsya. Options alla oru pole irikkina options aanu. Appo idinte answer Operation Sagar Rani aanu. Appo 2018 ilaanu ee program aarambichathu. Formalin ennu parayunnathu malsyam kedu koodathirikkan upayogikkunna oru preservative aanu. Cancerine vare kaaranamaakavunna preservative aayathukondaanu idu. Ingane oru program food safety wing aarambichathu. Next question. Who is the chairman of the GST council? GST council inde chairman aarana. Options prime minister, president, finance minister, finance secretary. Ippo GST council inde chairman eppozhum finance minister aayirikkum. Ippo ippozhathe chairman aarannu ennu question vannal ippozhathe finance minister aaya Nirmala Seetharaman aanu GST council inde chairman. The GST Council ne kuricha karingal nokkam. GST Council ennu parayunnathu oru constitutional body aanu. Adinte function ennu parayunnathu GST athava goods and services tax ne kurichittulla issues ile union government inum state governments inum venda nirdeshangal kodukkuka ennathaanu. GST Council inde aadyathe chairman Arun Jaitley aayirunnu. Idinte headquarters in New Delhi ilaanu. GST Council in the Adite meeting Nadana, New Delhi Hill, Vachana, Dandirati Padinara, September, Irvatrandi Irvatimuna theatrical lana, GST Council in the Adite meeting Nadana.
ജി എസ് ടി കൗൺസിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരിക്കും. അപ്പോൾ ജി എസ് ടി കൗൺസിലിൻ്റെ ഫോർമേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 279A. ഇനി എക്സാംസിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ജി എസ് ടി ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്നാണെന്ന്. 2017 ജൂലൈ 1 ജി എസ് ടി ഇന്ത്യയിൽ നിലവിൽ വന്നത്. ഇത് നിലവിൽ വന്നത് കോൺസ്റ്റിറ്റ്യൂഷനിലെ 101 അമെൻമെന്റ് വഴിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി റിവർ ഓൾസോ നോൺ ആസ് ദക്ഷിൺ ഗംഗ ഈസ്. ദക്ഷിൺ ഗംഗ എന്നറിയപ്പെടുന്ന നദി. ഓപ്ഷൻസ് ഗോദാവരി, കാവേരി, കൃഷ്ണ, പമ്പ. ഇപ്പോൾ ഗോദാവരിയാണ് ദക്ഷിൺ ഗംഗ എന്നറിയപ്പെടുന്നത്. ഇനി ഇന്ത്യയിലെ ചില റിവേഴ്സ് ഏത് പേരുകളിലാണ് അറിയപ്പെടുന്നത് എന്ന് നോക്കാം. ഗോദാവരി, ദക്ഷിൺ ഗംഗ എന്ന പേര് കൂടാതെ വൃദ്ധഗംഗ, ലൈഫ് ലൈൻ ഓഫ് ആന്ധ്രാപ്രദേശ് എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഇനി കൃഷ്ണ, കൃഷ്ണ തെലുഗ് ഗംഗ, ആർദ്രഗംഗ എന്നീ രണ്ട് പേരുകളിലാണ് അറിയപ്പെടുന്നത്. ലൈഫ് ലൈൻ ഓഫ് മധ്യപ്രദേശ് എന്നറിയപ്പെടുന്നത് നർമ്മദയാണ്. ലൈഫ് ലൈൻ ഓഫ് ഗോവ മണ്ടോവി. ലൈഫ് ലൈൻ ഓഫ് സിക്കിം ടീസ്റ്റ. ഇനി സോറോ ഓഫ് ബീഹാർ എന്നറിയപ്പെടുന്നത് കോസി നദിയാണ്. സോറോ ഓഫ് ആസാം, റെഡ് റിവർ എന്നീ രണ്ട് പേരുകളിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നു. സോറോ ഓഫ് ബംഗാൾ ദാമോദർ നദിയാണ്. അപ്പം ഞാൻ ഒന്നുകൂടി പറയാം. ഗോദാവരി അറിയപ്പെടുന്ന പേരുകളാണ് ദക്ഷിൺ ഗംഗ, വൃദ്ധഗംഗ, ലൈഫ് ലൈൻ ഓഫ് ആന്ധ്രാപ്രദേശ്. തെലുഗു ഗംഗ, ആർദ്രഗംഗ എന്നീ പേരുകളിൽ കൃഷ്ണ അറിയപ്പെടുന്നു. ലൈഫ് ലൈൻ ഓഫ് മധ്യപ്രദേശ് നർമ്മദ. ലൈഫ് ലൈൻ ഓഫ് ഗോവ മണ്ടോവി. ലൈഫ് ലൈൻ ഓഫ് സിക്കിം ടീസ്റ്റ. സോറോ ഓഫ് ബീഹാർ കോസി. സോറോ ഓഫ് ആസാം, റെഡ് റിവർ എന്നീ പേരുകളിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നു. സോറോ ഓഫ് ബംഗാൾ ദാമോദർ. ഇനി ഇതുപോലെ കേരളത്തിലെ നദികൾ അറിയപ്പെടുന്ന പേരുകൾ നോക്കാം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ പെരിയാർ അറിയപ്പെടുന്നത് ലൈഫ് ലൈൻ ഓഫ് കേരള എന്നതാണ്. ഭാരതപ്പുഴ അറിയപ്പെടുന്നത് നൈൽ ഓഫ് കേരള, ശോകനാശിനി പുഴ, നീല എന്നീ പേരുകളിലും. ലൈഫ് ലൈൻ ഓഫ് ട്രാവൻകൂർ, ദക്ഷിണ ഭഗീരഥി എന്നീ പേരുകളിൽ പമ്പ അറിയപ്പെടുന്നു. കല്ലായിപ്പുഴ, ബേപ്പൂർ പുഴ എന്നീ രണ്ട് പേരുകളിൽ ചാലിയാർ അറിയപ്പെടുന്നു. മയ്യഴിപ്പുഴയുടെ പേരുകളാണ് ഐബ്രോ ഓഫ് ദി അറേബ്യൻ സീ, ഇംഗ്ലീഷ് ചാനൽ. യെല്ലോ റിവർ ഓഫ് കേരള, മൂരാട്ട് പുഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കുറ്റിയാടി പുഴയാണ്. കബാനി അറിയപ്പെടുന്നത് കപില എന്ന പേരിലും പാമ്പാർ അറിയപ്പെടുന്നത് തലയാർ എന്ന പേരിലുമാണ്. ഇപ്പം ലൈഫ് ലൈൻ ഓഫ് കേരള പെരിയാർ, നൈൽ ഓഫ് കേരള ശോകനാശിനി പുഴ, നീല എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഭാരതപ്പുഴ. ലൈഫ് ലൈൻ ഓഫ് ട്രാവൻകൂർ, ദക്ഷിണ ഭഗീരഥി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പമ്പ. കല്ലായിപ്പുഴ, ബേപ്പൂർ പുഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ചാലിയാർ. ഐബ്രോ ഓഫ് ദി അറേബ്യൻ സീ, ഇംഗ്ലീഷ് ചാനൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ. യെല്ലോ റിവർ ഓഫ് കേരള, മൂരാട്ട് പുഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കുറ്റിയാടി പുഴ. കപില എന്ന പേരിൽ അറിയപ്പെടുന്നത് കബാനി. തലയാർ എന്ന പേരിൽ അറിയപ്പെടുന്നത് പാമ്പാർ എന്നീ നദിയുമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജൽമഹൽ ഈസ് സിറ്റുവേറ്റഡ് എറ്റ്. ജൽമഹൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ബിക്കനേർ, അജ്മർ, ഉദയ്പൂർ, ജയ്പൂർ. ഇപ്പം രാജസ്ഥാന്റെ തലസ്ഥാനമായ ജയ്പൂരിലാണ് ജൽമഹൽ, അതായത് വാട്ടർ പാലസ് എന്നർത്ഥം വരുന്ന ജൽമഹൽ സ്ഥിതി ചെയ്യുന്നത്. ജയ്പൂരിലെ മാൻസാഗർ ലേക്കിൻ്റെ നടുക്കായിട്ടാണ് ഈ പാലസ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി നാഷണൽ റൂറൽ എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി ആക്ട് വാസ് പാസ്ഡ് ഇൻ ദി ഇയർ. മഹാത്മാഗാന്ധി നാഷണൽ റൂറൽ എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി ആക്ട് ഏത് വർഷമാണ് പാസ് ചെയ്തത്? ഓപ്ഷൻസ് 2000, 2003, 2009, 2005. ഇപ്പം 2005 MGNREGA എന്ന് പറയുന്ന ആക്ട് പാസ് ചെയ്തത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇനി വീണ്ടും നമ്മൾ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്, വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. ദി വെന്യൂ ഓഫ് 2022 ഫിഫ വേൾഡ് കപ്പിൻ്റെ വെന്യൂ. ഓപ്ഷൻസ് റഷ്യ, ജർമ്മനി, സ്പെയിൻ, ഖത്തർ. ഇത് ഖത്തറാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിന്നേഴ്സ് ഓഫ് രഞ്ജി ട്രോഫി ക്രിക്കറ്റ് സീസൺ 2019. 2019 രഞ്ജി ട്രോഫി ക്രിക്കറ്റിലെ വിന്നേഴ്സ്. ഓപ്ഷൻസ് വിദർഭ, സൗരാഷ്ട്ര, ഡൽഹി, മുംബൈ. ഇപ്പം വിദർഭയാണ് 2019 ജയിച്ചത്, സൗരാഷ്ട്രയാണ് തോൽപ്പിച്ചത്.
2018 വിദർഭയായിരുന്നു വിന്നേഴ്സ്, അപ്പോൾ തോൽപ്പിച്ചത് ഡൽഹിയായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഐ ലീഗ് ചാമ്പ്യൻസ് ഓഫ് 2019 ഐ ലീഗ് ചാമ്പ്യൻസ് ആരാണ്? ഓപ്ഷൻസ് ഷില്ലോങ് ലജോങ്, റിയൽ കാശ്മീർ, മോഹൻ ബഗാൻ, ചെന്നൈ സിറ്റി. ഇപ്പോൾ 2019 ചെന്നൈ സിറ്റിയാണ് ചാമ്പ്യൻസ്. 2018 മിനർവ പഞ്ചാബ് ആയിരുന്നു ചാമ്പ്യൻസ് എന്ന് കൂടി ഓർത്തു വെച്ചോളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെയിം ദി നാഷണലൈസ്ഡ് ബാങ്ക് ഓഫ് ഇന്ത്യ വിച്ച് ഇൻട്രൊഡ്യൂസ്ഡ് എ പ്രോഗ്രാം നെയിംഡ് നയി ദിശ. നയി ദിശ എന്ന പ്രോഗ്രാം ആരംഭിച്ച ബാങ്ക് ഏത്? ഓപ്ഷൻസ് സിൻഡിക്കേറ്റ് ബാങ്ക്, ബാങ്ക് ഓഫ് ബറോഡ, SBI, കാനറ ബാങ്ക്. ഇപ്പോൾ SBI ആണ് നയി ദിശ എന്ന പ്രോഗ്രാം ആരംഭിച്ചിരിക്കുന്നത്. SBI സ്റ്റാഫിന് വർക്ക് ലൈഫ് ബാലൻസ് നിലനിർത്തുക എന്നതാണ് ഈ പ്രോഗ്രാമിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫസ്റ്റ് വിന്നർ ഓഫ് JC Daniel പുരസ്കാരം. JC Daniel പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്ക്? ഓപ്ഷൻസ് TE Vasudevan, P. ഭാസ്കരൻ, A. Vincent, K. J. യേശുദാസ്. ഇപ്പൊ JC Daniel പുരസ്കാരം ആദ്യമായി ലഭിച്ചത് TE Vasudevan ആണ്. ഇപ്പൊ JC Daniel അവാർഡ് എന്ന് പറയുന്നത് മലയാള സിനിമയിലെ ഹയ്യസ്റ്റ് അവാർഡാണ്. ഇത് 1992 എസ്റ്റാബ്ലിഷ് ചെയ്തത്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയാണ് എല്ലാ വർഷവും ഇത് കൊടുക്കുന്നത്. ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള വിന്നേഴ്സ് പഠിച്ചിരിക്കണം. 2018 JC Daniel അവാർഡ് ലഭിച്ചത് ഷീലയ്ക്കാണ്. 2017 ശ്രീകുമാരൻ തമ്പിക്കും 2016 അടൂർ ഗോപാലകൃഷ്ണനും ലഭിച്ചു. റീസെന്റ് വിന്നേഴ്സ് ഒന്നുകൂടെ പറയാം. 2018 ഷീല, 2017 ശ്രീകുമാരൻ തമ്പി, 2016 അടൂർ ഗോപാലകൃഷ്ണൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യാസ് ഫസ്റ്റ് ഫാസ്റ്റ് ബ്രീഡർ ന്യൂട്രോൺ റിയാക്ടർ. ഓപ്ഷൻസ് അപ്സര, പൂർണിമ, അഗ്നി, കാമിനി. ഇപ്പൊ കാമിനി അഥവാ കൽപ്പാക്കം മിനി റിയാക്ടർ ആണ് ഇന്ത്യയുടെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ ന്യൂട്രോൺ റിയാക്ടർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, UNO declares 2019 as യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ 2019 എന്ത് ഇയർ ആയിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് ഇന്റർനാഷണൽ ഇയർ ഓഫ് പീരിയോഡിക് ടേബിൾ, ഇന്റർനാഷണൽ ഇയർ ഓഫ് പൾസസ്, ഇന്റർനാഷണൽ ഇയർ ഓഫ് സസ്റ്റൈനബിൾ ടൂറിസം, ഇയർ ഓഫ് വുമൺ എംപവർമെന്റ്. ഇപ്പൊ ഇന്റർനാഷണൽ ഇയർ ഓഫ് പീരിയോഡിക് ടേബിൾ ആയിട്ടാണ് 2019 UNO പ്രഖ്യാപിച്ചിരിക്കുന്നത്. UNO പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്റർനാഷണൽ ഇയേഴ്സ് പരിചയപ്പെടാം. ഇപ്പൊ ഓപ്ഷൻസിൽ കൊടുത്തിരിക്കുന്ന ഇന്റർനാഷണൽ ഇയർ ഓഫ് പൾസസ് 2016 ഇന്റർനാഷണൽ ഇയർ ഓഫ് പൾസസ് ആയി UNO ആചരിച്ചത്. ഈ 2017 ആയിരുന്നു ഇന്റർനാഷണൽ ഇയർ ഓഫ് സസ്റ്റൈനബിൾ ടൂറിസം ഫോർ ഡെവലപ്മെന്റ്. 2019 ഇന്റർനാഷണൽ ഇയർ ഓഫ് പീരിയോഡിക് ടേബിൾ കൂടാതെ ഇന്റർനാഷണൽ ഇയർ ഓഫ് ഇൻഡിജീനസ് ലാംഗ്വേജസും ഇന്റർനാഷണൽ ഇയർ ഓഫ് മോഡറേഷനും കൂടിയാണ്. ഇനി 2022 ഇന്റർനാഷണൽ ഇയർ ഓഫ് ആർട്ടിസാനൽ ഫിഷറീസ് ആൻഡ് അക്വാകൾച്ചർ ആയിരിക്കും. 2024 ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിറ്റ്സും ആയിരിക്കും. അപ്പോൾ 2019 ഇന്റർനാഷണൽ ഇയർ ഓഫ് പീരിയോഡിക് ടേബിൾ, ഇന്റർനാഷണൽ ഇയർ ഓഫ് ഇൻഡിജീനസ് ലാംഗ്വേജസ്, ഇന്റർനാഷണൽ ഇയർ ഓഫ് മോഡറേഷൻ. 2022 ഇന്റർനാഷണൽ ഇയർ ഓഫ് ആർട്ടിസാനൽ ഫിഷറീസ് ആൻഡ് അക്വാകൾച്ചർ. 2024 ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിറ്റ്സ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ചെയർമാൻ ഓഫ് 15th Finance Commission. 15th Finance Commission ചെയർമാൻ. ഓപ്ഷൻസ് YB Reddy, NK Singh, രാജീവ് കുമാർ, KN Vyas. ഇപ്പൊ NK Singh ആണ് 15th Finance Commission ചെയർമാൻ. ഓപ്ഷൻസിൽ കൊടുത്തിരിക്കുന്ന മറ്റുള്ളവരുടെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. YB Reddy RBIയുടെ ഫോർമർ ഗവർണർ ആയിരുന്നു. അതായത് 2003 മുതൽ 2008 വരെ RBIയുടെ ഗവർണർ ആയിരുന്നു YB Reddy. ഇനി രാജീവ് കുമാർ. രാജീവ് കുമാർ നിതി ആയോഗിന്റെ വൈസ് ചെയർമാൻ ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. നിതി ആയോഗിന്റെ വൈസ് ചെയർമാൻ ആരാണെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ KN Vyas. KN Vyas ഡിപ്പാർട്ട്മെന്റ് ഓഫ് അറ്റോമിക് എനർജിയുടെ സെക്രട്ടറിയാണ്. അതുപോലെ ബാബ അറ്റോമിക് റിസർച്ച് സെന്ററിന്റെ ഫോർമർ ഡയറക്ടർ കൂടിയായിരുന്നു KN Vyas. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി ഇസ് ലൊക്കേറ്റഡ് അറ്റ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ഡെറാഡൂൺ,
പൂനെ, ഡൽഹി, അഹമ്മദാബാദ്. ഇപ്പൊ ഡെറാഡൂണിലാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ ഇതുകൂടാതെ ഡെറാഡൂണിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സെൻട്രൽ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇന്ത്യൻ പെട്രോളിയം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ദി വിഷ്വലി ഹാൻഡിക്യാപ്ഡ്, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റിമോട്ട് സെൻസിംഗ്, ഇവയെല്ലാം ഡെറാഡൂണിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി, സെൻട്രൽ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇന്ത്യൻ പെട്രോളിയം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ദി വിഷ്വലി ഹാൻഡിക്യാപ്ഡ്, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റിമോട്ട് സെൻസിംഗ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ഹോൺബിൽ ഫെസ്റ്റിവൽ ഈസ് സെലിബ്രേറ്റഡ് ഇൻ വിച്ച് ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്? ഹോൺബിൽ ഫെസ്റ്റിവൽ ഏത് സംസ്ഥാനത്താണ് ആഘോഷിക്കുന്നത്? ഓപ്ഷൻസ്: ഒറീസ, ആസാം, നാഗാലാൻഡ്, രാജസ്ഥാൻ. ഇപ്പൊ നാഗാലാൻഡിലാണ് ഹോൺബിൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത്. ചില സംസ്ഥാനങ്ങളിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ഫെസ്റ്റിവൽസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒറീസയിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ഫെസ്റ്റിവൽസ് ആണ് ദുർഗാ പൂജ, രഥയാത്ര, ധനുജാത്ര എന്നിവ. ആസാമിലെ ഫെസ്റ്റിവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ബിഹു. പിന്നെ രാജസ്ഥാൻ ഗംഗോർ, ടീജ് എന്നീ ഫെസ്റ്റിവൽസ്. ഹിമാചൽ പ്രദേശ് ലോറി, ലോസാർ, കുളു ദസറ. ഹരിയാന ലോറി, ബൈസാഖി. പഞ്ചാബിലെ മെയിൻ ഫെസ്റ്റിവലാണ് ലോറി. ഛത്തീസ്ഗഡിലെ പ്രധാനപ്പെട്ട ഫെസ്റ്റിവലാണ് ഹരേലി. അപ്പം ഞാൻ ഒന്നുകൂടി പറയാം, ഹോൺബിൽ ഫെസ്റ്റിവൽ നാഗാലാൻഡാണെന്ന് പറഞ്ഞു, ഒറീസ ദുർഗാ പൂജ, രഥയാത്ര, ധനുജാത്ര എന്നിവ, ആസാം ബിഹു, രാജസ്ഥാൻ ഗംഗോർ ടീജ്, ഹിമാചൽ പ്രദേശ് ലോറി, ലോസാർ, കുളു ദസറ, ഹരിയാന ലോറി, ബൈസാഖി, പഞ്ചാബ് ലോറി, ഛത്തീസ്ഗഡ് ഹരേലി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദി ഫോളോയിങ് പ്ലേസസ് ആർ കണക്റ്റഡ് ബൈ ബനിഹാൽ പാസ്? ബനിഹാൽ പാസ് കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതൊക്കെ? ഓപ്ഷൻസ്: ജമ്മു ശ്രീനഗർ, സിക്കിം ടിബറ്റ്, ശ്രീനഗർ കാർഗിൽ, സിക്കിം ലാസ. ഇപ്പൊ ജമ്മുവിനെയും ശ്രീനഗറിനെയുമാണ് ബനിഹാൽ പാസ് കണക്ട് ചെയ്യുന്നത്. ഇനി പ്രധാനപ്പെട്ട ചില പാസസ് പരിചയപ്പെടാം. ശ്രീനഗറിനെയും കാർഗിലിനെയും അല്ലെങ്കിൽ ശ്രീനഗറിനെയും ലേനെയും കണക്ട് ചെയ്യുന്ന പാസ്സാണ് സോജില. ഇനി ചാംഗ്ല പാസ് ലേ ടിബറ്റ് എന്നീ സ്ഥലങ്ങളെ കണക്ട് ചെയ്യുന്നു. ബാരാലാച്ച ഹിമാചൽ പ്രദേശിനെയും ജമ്മു ആൻഡ് കാശ്മീരിനെയും കണക്ട് ചെയ്യുന്നു. ഷിപ്കില പാസ് ഹിമാചൽ പ്രദേശ്, ടിബറ്റ് എന്നിവയെ കണക്ട് ചെയ്യുന്നു. റോഹ്ടാങ്ക്, കുലു സ്പിറ്റി വാലി എന്നീ പ്രദേശങ്ങളെ കണക്ട് ചെയ്യുന്നു. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും കണക്ട് ചെയ്യുന്ന പാസ് അറിയപ്പെടുന്ന പേരുകളാണ് മനാ പാസ് അല്ലെങ്കിൽ നിധി പാസ്. ലിപു ലേക്ക് ഇന്ത്യ ടിബറ്റ് നേപ്പാളിന്റെ ട്രൈ ജംഗ്ഷൻ ആണ് ലിപു ലേക്ക്. നദുല സിക്കിം ടിബറ്റിനെ കണക്ട് ചെയ്യുന്നു. ജലപ്ല സിക്കിം ഭൂട്ടാനിനെ കണക്ട് ചെയ്യുന്നു. ബോംടില പാസ് അരുണാചൽ പ്രദേശിനെ ഭൂട്ടാനുമായി കണക്ട് ചെയ്യുന്നു. ഡിഹാങ് പാസ് അരുണാചൽ പ്രദേശിനെ മ്യാൻമാറുമായി കണക്ട് ചെയ്യുന്നു. ഞാൻ ഒന്നുകൂടി പറയാം, ബനിഹാൽ പാസ് ജമ്മുവിനെയും ശ്രീനഗറിനെയും കണക്ട് ചെയ്യുന്നു. സോജില പാസ് ശ്രീനഗറിനെയും കാർഗിലിനെയും അല്ലെങ്കിൽ ശ്രീനഗർ ലേ കണക്ട് ചെയ്യുന്നു. ചാംഗ്ല ലേ ടിബറ്റ്. ബാരാലച്ച പാസ് ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ എന്നിവയെ കണക്ട് ചെയ്യുന്നു. ഷിപ്കില പാസ് ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും കണക്ട് ചെയ്യുന്നു. റോഹ്ടാങ്ക് കുളു സ്പിറ്റി വാലിയെ കണക്ട് ചെയ്യുന്നു. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും കണക്ട് ചെയ്യുന്ന പാസസാണ് മനാ പാസ് അല്ലെങ്കിൽ നിധി പാസ്. ലിപു ലേക്ക് ഇന്ത്യ ടിബറ്റ് നേപ്പാളിന്റെ ട്രൈ ജംഗ്ഷൻ ആണ് ലിപു ലേക്ക്. നാദുല സിക്കിമിനെയും ടിബറ്റിനെയും കണക്ട് ചെയ്യുന്നു. സിക്കിമിനെയും ഭൂട്ടാനെയും കണക്ട് ചെയ്യുന്ന പാസ് ജലപ്ല പാസാണ്. അതുപോലെ അരുണാചൽ പ്രദേശിനെയും ഭൂട്ടാനിനെയും കണക്ട് ചെയ്യുന്ന പാസ് ബോംതില പാസ്. അരുണാചൽ പ്രദേശിനെയും മ്യാൻമാറിനെയും കണക്ട് ചെയ്യുന്ന പാസ് ഡിഹാങ് പാസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കക്രപാറ അറ്റോമിക് പവർ പ്ലാന്റ് ഈസ് സിറ്റുവേറ്റഡ് ഇൻ ദി സ്റ്റേറ്റ് ഓഫ്? കക്രപാറ അറ്റോമിക് പവർ പ്ലാന്റ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: കർണാടക, തമിഴ്നാട്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ഗുജറാത്തിലാണ് കക്രപാറ അറ്റോമിക് പവർ പ്ലാന്റ് സ്ഥിതി. ഇപ്പൊ ഗുജറാത്തിലെ കക്രപാറ അറ്റോമിക് പവർ പ്ലാന്റ് കൂടാതെ പ്രധാനപ്പെട്ട അറ്റോമിക് പവർ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
കൂടൻകുളം കൽപ്പാക്കം എന്നീ പവർ പ്ലാന്റ്സ് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാടുവിലാണ്. കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന അറ്റോമിക് പവർ പ്ലാന്റ് ആണ് കൈഗ. താരാപൂർ അറ്റോമിക് പവർ പ്ലാന്റ് മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്നു. കോട്ട അറ്റോമിക് പവർ പ്ലാന്റ് രാജസ്ഥാനിൽ. നറോറ ഉത്തർപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഒന്നുകൂടി പറയാം, കക്രാപാറ അറ്റോമിക് പവർ പ്ലാന്റ് ഗുജറാത്തിൽ, കൂടൻകുളം കൽപ്പാക്കം എന്നീ പവർ പ്ലാന്റ്സ് തമിഴ്നാടുവിൽ, കൈക കർണാടക, താരാപൂർ മഹാരാഷ്ട്ര, കോട്ട രാജസ്ഥാൻ, നറോറ അറ്റോമിക് പവർ പ്ലാന്റ് ഉത്തർപ്രദേശ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെയിം ദി കമ്മീഷൻ റിലേറ്റഡ് ടു നിർഭയ കേസ്. നിർഭയ കേസുമായി റിലേറ്റ് ചെയ്തിരിക്കുന്ന കമ്മീഷൻ. ഓപ്ഷൻസ്: ഹസാരിക കമ്മീഷൻ, ജെയിൻ കമ്മീഷൻ, വർമ്മ കമ്മീഷൻ, മേത്ത കമ്മീഷൻ. ഇപ്പോൾ വർമ്മ കമ്മീഷനുമാണ് നിർഭയ കേസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഹസാരിക കമ്മീഷൻ എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ നിന്ന് ആസാമിലേക്ക് ഇല്ലീഗലായി കുടിയേറി പാർക്കുന്നവരെ കുറിച്ച് പഠിക്കാൻ വേണ്ടി സുപ്രീം കോർട്ട് നിയമിച്ച കമ്മീഷനായിരുന്നു. ജെയിൻ കമ്മീഷൻ രാജീവ് ഗാന്ധി മർഡറിനെ കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷനാണ്. ഇനി മേത്ത കമ്മീഷൻ, അത് ബൽവന്ത് റായ് മേത്ത കമ്മീഷനും ഉണ്ടായിരുന്നു, അശോക് മേത്ത കമ്മീഷനും ഉണ്ടായിരുന്നു. ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെ കുറിച്ചും അതുപോലെ നാഷണൽ എക്സ്റ്റൻഷൻ സർവീസിനെ കുറിച്ചും പഠിക്കുവാനും അതിൻ്റെ അത് ഇംപ്രൂവ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുവാൻ വേണ്ടിയിട്ടും നിയമിച്ച കമ്മീഷനാണ്. അശോക് മേത്ത കമ്മീഷൻ പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ച് പഠിക്കുവാൻ വേണ്ടി നിയമിച്ച കമ്മീഷനായിരുന്നു. ഇപ്പൊ ഒന്നുകൂടി പറയാം, നിർഭയ കേസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് വർമ്മ കമ്മീഷനാണ്. ഹസാരിക കമ്മീഷൻ ബംഗ്ലാദേശിൽ നിന്ന് ആസാമിലേക്ക് കുടിയേറി പാർക്കുന്നവരെ കുറിച്ച് പഠിക്കാൻ. ജെയിൻ കമ്മീഷൻ രാജീവ് ഗാന്ധി മർഡറിനെ കുറിച്ച്. മേത്ത കമ്മീഷനിൽ ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെയും അതുപോലെ നാഷണൽ എക്സ്റ്റൻഷൻ സർവീസിനെയും കുറിച്ചും പഠിക്കാൻ. അശോക് മേത്ത കമ്മീഷൻ പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ച് പഠിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി കോഡ് നെയിം ഓഫ് സെക്കൻഡ് ന്യൂക്ലിയർ എക്സ്പീരിമെന്റ് ഓഫ് ഇന്ത്യ. ഇന്ത്യയുടെ രണ്ടാമത്തെ ന്യൂക്ലിയർ എക്സ്പീരിമെന്റിന്റെ കോഡ് നെയിം എന്തായിരുന്നു? ഓപ്ഷൻസ്: ലോഫിംഗ് ബുദ്ധ, ഓപ്പറേഷൻ ശക്തി, ഓപ്പറേഷൻ വിജയ്, ഓപ്പറേഷൻ പരാക്രം. ഇപ്പോൾ ഓപ്പറേഷൻ ശക്തി എന്നായിരുന്നു രണ്ടാമത്തെ ന്യൂക്ലിയർ എക്സ്പീരിമെന്റിന്റെ പേര്. ആദ്യത്തെ ന്യൂക്ലിയർ എക്സ്പീരിമെന്റിന്റെ പേര് സ്മൈലിംഗ് ബുദ്ധ എന്നായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യൂ. അതുപോലെ ഇതുവരേക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ. എൻ്റെ കൂടെ കാണുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ, താങ്ക് യു.